ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പം ഞാൻ കാച്ചിമോർ ഉണ്ടാക്കാൻ പോവാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പിയാണ് ഇതിപ്പം. കുറച്ച് തേങ്ങയും പിന്നെ ഒരു നുള്ളു ജീരകവും ഒരു വെളുത്തുള്ളി അല്ലിയും കുറച്ച് മുളകിൻ്റെ അരിയും കൂടെ ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിച്ചിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയാകാം, പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല. ജാറ് കഴുകി ആ വെള്ളവും കൂടെ നമുക്ക് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞളും കൂടി ഇട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അരപ്പിപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല പുളിയുള്ള തൈര് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ തൈരും നാട്ടിലെ തൈരും കൂടെ മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. നാട്ടിലെ തൈര് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പുളിയായിപ്പോയി. അപ്പം ഇത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അടിപൊളിയാണ്. ഇനിയിപ്പോൾ ആ ജാറ് കഴിയ വെള്ളവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉരുവാപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് പോരാ, കുറച്ച് ഉപ്പൂടെ വേണം. കാച്ചിമോർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കടുക് പൊട്ടിച്ച് ചേർക്കാവുന്നതാണ്. മോര് കറിയുടെ മുകളിൽ ഇതിങ്ങനെ പൊങ്ങി കിടക്കുന്ന കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അങ്ങനെ നമ്മുടെ മോര് കറി റെഡിയായി. ബീഫ് അടുപ്പേലിങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് ചോറും ബീഫും മോര് കറി ഫേവറേറ്റാണ്. അപ്പം ശരി, പിന്നെ കാണാം. താങ്ക് യു.